നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം അല്ലെങ്കിൽ അഗ്നി ശരീരത്തിലെ അസുഖങ്ങൾ വരാതിരിക്കുന്നതിനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. അഗ്നി ശരിയായാൽ എല്ലാം നമുക്ക് ശരിയായി. നല്ലൊരു അഗ്നിയാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ കൃത്യമായി ഡൈജസ്റ്റ് ആയി അതിന്റെ പ്രോട്ടീൻസ് മുഴുവൻ നമ്മുടെ ശരീരത്തിലേക്ക് സ്രോതസ് വഴി എത്തുന്നതാണ്. അഗ്നി മന്ദീഭവിപ്പിച്ചാൽ അത് ആമമായി തീരുകയും പലതരത്തിലുള്ള അസുഖങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. അഗ്നി അല്ലെങ്കിൽ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് കേടുപാടുകളില്ലാതെ സൂക്ഷിക്കണമെങ്കിൽ നമ്മുടെ ശരിയായിട്ടുള്ള രീതിയിലുള്ള ഭക്ഷണങ്ങൾ ആവശ്യമാണ്. അതുപോലെ തന്നെ ധാരാളം വെള്ളം കഴിക്കുക, ഭക്ഷണം ചവച്ചരച്ച് കഴിക്കുക, ശരിയായ രീതിയിലുള്ള ഉറക്കം വേണം, നമ്മുടെ സ്ട്രെസ് കുറയ്ക്കുക. അതുപോലെ തന്നെ നമ്മുടെ എക്സസൈസും ഇതിന് വളരെ പ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളെല്ലാം ഒരുമിച്ച് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ അഗ്നി നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും പല രീതിയിലുള്ള അസുഖങ്ങൾ നമുക്ക് ഉണ്ടാവാതിരിക്കുകയും ചെയ്യും. അതിനോടൊപ്പം തന്നെ ആയുർവേദ രീതിയിലുള്ള മരുന്നുകളും കഷായങ്ങളും മറ്റു മരുന്നുകളും ഇതിനോടുകൂടി ഉപയോഗിക്കാവുന്നതാണ്.